അസ്സലാമലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ നേരം വെളുത്ത് പിന്നെ ചായക്കൊക്കെ വെള്ളം വെച്ചു, പൊടിയിട്ടു, പിന്നെ ചാറ് തീമിട്ടു. ഇന്നാണെങ്കിൽ നമുക്ക് തടി കൊണ്ട് തീരെ വെജാത്തൊരു ദിവസമാണെന്ന്, തീരെയും വെജ. അപ്പം ഇന്ന് മീൻകറി ഉണ്ടാക്കാതിട്ട്. അപ്പം ഇനി ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിക്കാനൊന്നും ഇപ്പോൾ കജൂല, പല്ലൊന്ന് പറിച്ചിക്കണേ. പിന്നെ നേരെ ഒരു 12 മണിയാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ 12 മണിയായാലാണ് തുടങ്ങിയാണ് തൊള്ള കൂടാതെ കുര. അത് നേരം വെളുക്കോളം അങ്ങനെ കുരക്കന്നെ. ഗുളിക കുടിച്ചിട്ടൊന്നും ഒരു കുറവും കിട്ടണില്ല. ഇനിയിപ്പം മരുന്നൊക്കെ പിന്നെ ഇപ്പം ഇനി വേറെ ഒന്ന് ഡോക്ടറൊക്കെ കാണിച്ചൊക്കെ പഞ്ഞും കുടിച്ചേണ്ടി വരുന്നെങ്കിൽ തന്നെ അപ്പോൾ ശരിയാവുള്ളൂ. ഞങ്ങളെ എന്തുകൊണ്ടാണെന്നറിയില്ല, നേരം വെളുക്കോളം കുരച്ചിട്ട് എന്താ അറിയില്ല. നേരം വെളുത്താണ് കഴിഞ്ഞാൽ കണ്ണും മുറക്കങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മളെ മത്തങ്ങൻ്റെ മാതിരി ഇങ്ങോട്ട് കണ്ണും മുറക്കം ഇങ്ങോട്ട് ചേർക്കാം. നേരം വെളുത്ത് മിറ്റടിച്ച് വരാനാണ്ട് ഇറങ്ങുമ്പോൾ അയലൊക്കെക്കാർ മുഴുവനും മൂത്തക്കും ഒക്കെ എത്താപ്പോൾ ഇന്നലെ തടിയൊന്നായിട്ടില്ല, ഇനി കടക്കോളി. ഇത് നേരം വെളുത്തപ്പോൾ എങ്ങനെയപ്പോൾ ഇവിടെ തടിയൊന്നായി എഴുതിയിട്ടേ കാരണം ഇവരൊക്കെ പാടങ്ങനെ മൂത്തക്കും ഒക്കെ ഇങ്ങോട്ട് ചോദിച്ചാൽ എത്താപ്പോൾ മാളെ തടിയൊന്നായിക്കണമല്ലോ, മോറല്ലോ നന്നായിക്കണമല്ലോ. ഓർക്കറിയില്ലല്ലോ നമ്മൾ ഈ കുരൻ്റെ ഒരു അതാപ് പറയണ്ട. അന്ത്യായാ കുരക്കന്നെ ഞമ്മക്ക് ഉറക്കില്ലാതെ കുരക്കന്നെയാണ്. ഞാൻ പറഞ്ഞു പൊന്നാരൻ്റെ മക്കളെ, നേരം വെളുക്കോളം ഞാൻ കുരച്ച് കുത്തിർന്നിക്കണേ. അതുകൊണ്ട് ഇക്കാരം കണ്ണും മോറും ചേർത്തത്, അല്ലാതെ ഞാൻ ഒറ്റയടിക്ക് തടിയൊന്നായതൊന്നല്ല ഇനിയാളെ കാരണം കേട്ടോ. അപ്പം അങ്ങനെ തീരെ വെച്ചെന്നാലും കടന്നായിട്ടാണെങ്കിൽ പൊട്ടണില്ല. കുട്ടികൾക്ക് മദ്രസക്ക് പോകണം, പിന്നെ പുതിയാപ്പിളക്ക് പണിക്ക് പോകണം, അങ്ങനെ നമുക്കൊരു 100 കൂട്ടം പണിയുണ്ട്. അപ്പോൾ അതൊന്നും ഇട്ട് കണ്ടൊന്നും എത്ര ആയാലും കടന്നാൽ നിർപ്പൊട്ടൂല. പിന്നാണെങ്കിൽ ഇന്ന് പണ്ടാറടങ്ങാനായിട്ട് ഇന്ന് തിരിച്ച് അവിടെ കത്തി പൊടിച്ചണില്ല തേങ്ങാ പുണ്ണാക്ക്. നേരം കെട്ട നേരത്തേക്കാർ ഇങ്ങനത്തെയൊക്കെ ഓരോരോ ഒരുക്കമത്തെ എങ്ങനെ കത്തിച്ചിട്ടും കത്തല്ല. അപ്പോൾ ഏതായാലും പിന്നെ ഓലക്കൊടിയൊക്കെ വെച്ചു ഇതാക്കിയിട്ടൊക്കെയാണ് കത്തിച്ചെടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ഇനി ഗ്യാസിന് വെച്ച് കാണ്ട് ഇതാക്കാനാവില്ല എഴുതി കാണ്ടാണ്. വിറക് ഏതായാലും ഉണ്ടല്ലോ, ഗ്യാസാണെങ്കിൽ പെരും വിലയാണ്. അപ്പോൾ അത് എഴുതി കാണ്ടാണ് നമ്മൾ അടുപ്പത്തന്നെ ഇങ്ങനെ തിരികെ കൊണ്ട് വെക്കണത്. പിന്നെ അങ്ങനെ തേങ്ങ അരച്ച് കാണ്ട് തന്നെ ചാറ് വെക്കണം. ഇനിയിപ്പോൾ ഉച്ചക്കൊരു ചാറുണ്ടാക്കാനൊന്നും ഇന്നെ കൊണ്ട് വെച്ചട്ടോ. അപ്പോൾ 2 നേരത്തിനും കണ്ട് തന്നെ ഞാൻ ചാറ് വെക്കണത്. അപ്പോൾ ഇനി രാവിലെ ചപ്പാത്തിക്കും ആ ചാറന്നെ മതി, പിന്നെ ഉച്ചക്കും ചോറ്റക്കും ആ ചാറന്നെ മതി എന്ന് കരുതിട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങ അതിന് കണ്ട് അരക്കണമുണ്ട് കേട്ടോ. തേങ്ങയാണ് ഈ കഴിഞ്ഞും ചെയ്തിരിക്കണത്. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ട് അതിന് തേങ്ങയാണ്. ഇനി തേങ്ങ ഉണ്ട് അതൊക്കെ കൊട്ട അഞ്ഞിക്കണേ. ഇനിയിപ്പോൾ തൊടുവിലൊക്കെ ഒന്ന് പോയി നോക്കിയെങ്കിൽ ഒരു തേങ്ങ കിട്ടിയെങ്കിലൊക്കെ അരക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയി നോക്കണം, തൊടുവിൽ അവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ മിക്സിയിലിട്ട് കണ്ട് നല്ല ഉഷാറാക്കി അരച്ചെടുത്തിക്കണേ. അപ്പോൾ അതിന് നമ്മളെ ഉള്ളിയും തക്കാളിയും മുളകും മഞ്ഞളും മല്ലിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചാച്ചതൊക്കെ ഇതൊക്കെ നല്ലോണം വന്നിക്കണം, കൊടുമ്പുളി ഇട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിയ മീനാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ചെടുത്ത ചീനി. അപ്പം ഒക്കെ ഒരു ദിവസം തന്നെ വെക്കാൻ പറ്റൂലല്ലോ, പിറ്റേന്നുണ്ടല്ലോ നമുക്ക് ആ തൊള്ളിയും പള്ളിയൊക്കെ. അപ്പം പിന്നെ പിറ്റേന്നൊക്കും ഒരു 5-6 മീനും എടുത്തുവെച്ച് ബാക്കിയില്ലേ പിന്നെ കുറച്ച് മീൻ പൊരിച്ചുകൊണ്ടേനി, പൊരിച്ചാനുണ്ടേനി, അതും എടുത്തുവെച്ചിന് കേട്ടോ. ഇന്നിപ്പം ഞാൻ അങ്ങനെയൊക്കെ പോട്ടെ എന്ന് കരുതി. ഇല്ലതുകൊണ്ടൊക്കെ ഉണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി കണ്ണിയാളെ അങ്ങനെ കഴിച്ചു കൂട്ടാ. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ പാർന്ന് പിന്നെ ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് ചാറും തോന്നിച്ച്. അപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ നേരെ കുറച്ച് വൈകി. അപ്പോൾ പുതിയാപ്പിള കാക്കാക്ക് പോകാനുമായി. അപ്പം ഞാൻ വേഗം ഞാൻ ഗ്യാസുമ്പോൾ 2-3 ചപ്പാത്തിയാണ് ചുട്ടെടുക്കുകയാണ്. നമ്മളെ മൂപ്പരാണ് പറഞ്ഞേച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മക്കളെ പറഞ്ഞേക്കണം. ഓലെയും കൂടിയും പറഞ്ഞേച്ചാൽ നമ്മളെ പകുതി പണി കഴിഞ്ഞ്. പിന്നെ അപ്പോൾ മദ്രസ വിട്ടുവരുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് കടക്കാനാ പൂതിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ, നമ്മൾ എടുക്കേണ്ടത് നമ്മൾ തന്നെ എടുക്കണം. നമ്മളൊരു ഭാഗമാണ് പോയി കഴിഞ്ഞാലും
നമുക്ക് കടന്നാൽ നിർപ്പൊട്ടൂല. എന്നാലും ബാക്കി പറിച്ചിൽ ഇതേക്കാരം എത്താപ്പം എനിക്ക് ഇവിടെ മല മറിച്ചണ പണിയെന്നുള്ളത്. ഇതിലേറെ നല്ലത് മല മറിച്ചാൻ പോകുന്നേക്കാരന്നെയാളെ. അപ്പോൾ ഏതായാലും ഒരു പരാതിയില്ല, കുറ്റം പറിച്ചിലും ഇല്ല. നമ്മളൊക്കെ അങ്ങനെ എടുക്കുക തന്നെ. മല മറിച്ചിട്ടതാണോ അല്ലാത്തതെന്ന് നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ ഏതായാലും മദ്രസക്കൊക്കെ പോകാനായി ഓലെ രണ്ടാളെയും മദ്രസക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഓളാണെങ്കിൽ വലിയൊരു മഫ്തി എടുത്തിട്ടിരിക്കണ്. അപ്പോൾ ഇമ്മാൻ്റെ മഫ്തിയാണത്. അത് ഇന്നലെ തിരഞ്ഞുടിച്ചുണ്ടാക്കിയതാണ്. കുഞ്ഞിമ്മന്നൂറിൻ്റെ മഫ്ത ഉണ്ടല്ലോ പറയണം. അപ്പോൾ ഞാൻ വെട്ടി ചെറുതാക്കി തരാം പെണ്ണേന്നൊന്നും പറഞ്ഞിട്ട് അതിനൊന്നും ഒഴിവില്ല ഓക്ക്. പിന്നെ ഞാൻ പിന്നെ ബാക്കി ഞാൻ എന്താട്ടി അടുപ്പത്താണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ചുട്ടുണ്ടാക്കിയത്. പിന്നെ ചോറ്റിന് തണീനൊക്കെ തീമട്ടു. അപ്പോൾ ഇപ്പം തന്നെ അരിയിടണ്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരുമ്പാല്ലത് കുറച്ച് ഉണ്ട്. അത് ഞാൻ കല്ലുമ്മ തിരുമ്പാപ്പം നിന്ന് പല്ല് പറിച്ചുകൊണ്ട് കുമ്പിട്ട് തിരുമ്പാനാവില്ല എന്ന് കരുതിയിട്ട് ഒരു ചുരിദാറും പിന്നെ കുട്ടികൾ സ്കൂൾക്ക് ഇട്ട യൂണിഫോമും ഉണ്ട്. അത് കല്ലുമ്മ തിരുമ്പാന്ന് കരുതി. അപ്പോൾ കണ്ട കോളർമലൊക്കെ ഇഷ്ടം പോലെ ചളിയാണ്. അപ്പോൾ ചെറിയ മക്കളല്ലേ, മണ്ണിൽ കളിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇരിക്കാറ്. അപ്പോൾ അത് മിഷീനിലിട്ടാൽ ശരിയാവില്ല. അത് എഴുതിക്കാണ്ടാണ് ഞാൻ കല്ലുമ്മ തന്നെ ഉണ്ട് തിരുമ്പാന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ മിഷീനിൽ കൊണ്ടുപോയി ഇട്ടിക്കണ്. അപ്പോൾ അത് ഞാൻ അവിടെ കടന്നുകാണ്ട് അങ്ങനെ കറങ്ങിക്കാണ്ട് ഉണക്കി തന്നോളൂ. അത് പിന്നെ അതിക്കിട്ട് പോയാൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ട, അങ്ങനെ കറക്കി ഉണക്കി തന്നോളും. പിന്നെ അങ്ങനെ വിളിച്ചു, വരി ഞാൻ റെഡി ആയിക്കണ്. അത് പറഞ്ഞാൽ കൂക്കാണ് കേട്ടോ. കൂ പറഞ്ഞൊരു ഒച്ച ഉണ്ടാവുമല്ലോ, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അങ്ങനെ അപ്പോൾ സോപ്പും പൊടി ലാസ്റ്റ് തട്ടിക്കാണ്ടില്ല പാക്ക് അങ്ങനെ വലിച്ചെറിയാനൊന്നും തോന്നിയില്ല. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിക്കാണ്ട് നല്ലോണം ഒന്ന് കുലിക്കാൻ മതി. അപ്പോൾ അതിൽ നല്ല സോപ്പും പദം ഉണ്ടാവും അതിൽ. അപ്പോൾ അത് കളയാനാവില്ല എഴുതിക്കാണ്ട് ഞാൻ അതിൽ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കുലുക്കി സോപ്പും പദം ഉണ്ടല്ലേ അങ്ങനെയൊക്കെ പാർന്ന് എടുത്തേക്കണേ. അപ്പം ഇനി അത് അവിടെ കടന്നുകാണ്ട് നമുക്ക് ഓണാക്കിയിട്ടാണ് പോവുക. നമുക്ക് നമ്മളെ ബാക്കിയുള്ള പണി അങ്ങനെ എടുക്കും ചേച്ചാൽ. അങ്ങനെ അത് അവിടെ കടന്ന് കറങ്ങിക്കോട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചപ്പാത്തി പരത്തിയ കല്ലൊന്നും എടുത്ത് വെച്ചിട്ടില്ലേ, ഇനി അതൊക്കെ ഒന്ന് എടുത്തേക്കണം. ചായ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാന്ന് കരുതിട്ടോ. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുന്നേ ഒരു ഗുളി കുടിച്ചാണ്ടേനി. അത് കുടിച്ചാൽ മറന്നും ചെയ്തിനി രാവിലെ തന്നെ. അത് ഞാൻ ഇപ്പോഴാണ് കുടിച്ചത്. ഇനിയിപ്പോൾ അപ്പം തന്നെ ചായ കുടിച്ചിട്ടല്ലോ എന്ന് കരുതികാണ്ടാണ് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ മക്കളും പോയി, പുതിയാപ്പിളയും പോയി, എല്ലാവരും പോയി കഴിഞ്ഞ് ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ അവിടെ വെച്ച് കുറച്ചേരം ഒന്ന് പോയി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മളെ കടക്കൊക്കെ വിരിപ്പും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ച് കഴിഞ്ഞ് ഞാനൊന്ന് കുറച്ചേരം ഒന്ന് കടന്നു. അത്രക്കും വെച്ച, കാരണം കണ്ണും മോറൊക്കെ ചേർത്തിട്ട് ഒന്നിനും തോന്നുന്നില്ല. പിന്നെ അപ്പോൾ എത്രയല്ലേ കണ്ട കിടക്കുന്നത് എഴുതിക്കാണ്ട് നീച്ച് പോന്ന് പാത്രമൊക്കെ ഇങ്ങനെ ഇട്ടിക്കല്ലേ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പുയ്ത്ത് കിടക്കുമ്പോഴേക്കാർ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് കയറുക. പിന്നെ അപ്പോൾ എല്ലാവർക്കും പറിച്ചിലേക്കാരഞ്ഞാളെ ആ പെണ്ണിൻ്റെ പെരയും കൂടിയും കാണണം. പാത്രമൊക്കെ മൂറാതെ അങ്ങനെ എടുത്തിട്ടിക്കണേ അറിയും. അപ്പം അതൊന്നും കേൾക്കാനാവില്ല എഴുതിക്കാണ്ട് നമ്മളെന്താട്ടി വേഗം നീച്ച് പോന്ന് കാണ്ട് പാത്രമൊക്കെ മൂറുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ആരെ കണ്ട് കണ്ടപ്പോൾ നമ്മളൊക്കെ കിടക്കുന്നത്, ആരെ കണ്ടിട്ടും കിടക്കാമല്ലോ. നമ്മളൊക്കെ ഒരു ഭാഗം പോയാലും നമ്മൾ നീച്ച് കാണ്ട് നമ്മളെ പണിയെടുത്ത് നിൽക്കും. പിന്നെ കരുത് എല്ലാ പണിയും കഴിഞ്ഞിട്ടൊന്ന് കിടക്കാമല്ലോ. അപ്പോൾ ഇതിന് സ്കൂളിട്ട് വരാനുമായി. നമുക്ക് റെസ്റ്റില്ല. പറയണവരിപ്പോൾ എന്താ പറയുക, എത്താപ്പം ഇവിടെ മല മറിച്ചണ പണി, ഇതിലേറെ നല്ല മല മറിച്ചാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ അടുപ്പും വീതനയൊക്കെ ഒന്ന് വേഗം തുടച്ചിട്ടിക്കണേ. കുക്കറിൽ 2 മുട്ട ഇട്ടിക്കണേ. രാവിലെ പോയപ്പോൾ ചോദിച്ചു, ഇന്ന് മുട്ട പുഴുങ്ങിയില്ലേ? പേരിനാണെങ്കിൽ ലാക്കട്ടർ പറഞ്ഞും ചെയ്ത് എന്നും ഓരോ മുട്ട പീങ്ങി കൊടുക്കേണ്ടിയിരുന്നു. അത് പറഞ്ഞാൽ വെക്കപ്പോൾ എന്നും മുട്ടാണ്. അപ്പം മദ്രസക്ക് പോയപ്പോൾ പീങ്ങി കൊടുത്തിട്ടില്ലേനി. അപ്പോൾ ഞാനത് 2 കുക്കറിലിട്ടും ചെയ്തേക്കണേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വേഗം അടിച്ചു വരാമെന്ന് കരുതി. അപ്പോൾ ആകെ അടിച്ചു വരിട്ടാൽ അതും അവിടെ കഴിഞ്ഞിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചപ്പാത്തിയും ചായയും ഞാൻ പിന്നെ ക്ലാസ്സൊന്നും എടുത്തിട്ടില്ല. പാട്ടി തന്നെയാണ് കുടിച്ചാന്ന് കരുതി. അങ്ങനെ നമ്മളെ തേങ്ങ അരച്ച മീൻ കറിയും ചപ്പാത്തിയും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരച്ച ചപ്പാത്തിക്ക് തേങ്ങ അരച്ച കറി. അപ്പോൾ അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞ് സ്കൂൾക്ക് പോകണമെങ്കിൽ
കൂട്ടാൻ വേണം. അവിടെ സ്കൂളിൽ കൂട്ടാണ്ടെങ്കിലും ഓർക്ക് കുടിയിൽ നിന്ന് എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊണ്ടുപോകണം. എന്നാലും മിഞ്ഞാന്നൊക്കെ മുട്ട വെച്ചതും കേങ്ങ് വെച്ചതൊക്കെ ഉണ്ടേനി. ഇനിയിപ്പോൾ എന്നിപ്പോൾ അതന്നെ മാതിരി ഒന്ന് പൊരിച്ചു കൊടുക്കാനാവില്ല എന്ന് കരുതിക്കാണ്ട് ഇന്നിപ്പോൾ സമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. തേങ്ങയും പച്ചമുളകും പിന്നെ ഒരു കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് പിന്നെ മല്ലിച്ചപ്പും ഇട്ട് ഉണ്ടാക്കിയ ഒരു ഇഞ്ചി കണ്ടോ ഇട്ട് കുറച്ച് സുർക്കയാണ് പറഞ്ഞ് ഉണ്ടാക്കിയ സമ്മന്തി. ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നിപ്പം ഇനി അത് കൊണ്ടുപോയിക്കോളിന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അപ്പം അങ്ങനെ സമ്മന്തിയൊക്കെ പാത്രത്തൊക്കെ ആക്കുകയാണ്. അപ്പോൾ സ്പൂൺ കൊണ്ട് നേരെ അല്ല കജ്ജോണ്ടാണ് വാരിയിടുകയാണ് എഴുതിക്കാണ്ട്. കജ്ജോണ്ടാണ് വാരിയിട്ടും ചെയ്ത്. സ്പൂൺ കൊണ്ട് ഇടുകയാണെങ്കിൽ പിന്നെയും ഇതാക്കണം. അപ്പോൾ കുറച്ച് ഓക്കും ആക്കി തുള്ളി ഞാനവിടെ ബാക്കിയാക്കി വെച്ച് 10 മണിക്ക് വെച്ച് കഞ്ഞി കുടിച്ചുമ്പോഴേക്ക് തൊട്ട് കൂട്ടായിരുതിക്കാണ്ട്. അപ്പം അങ്ങനെ കൂട്ടാനൊക്കെ ആക്കി ഓലെ സ്കൂൾക്കാണ് പറഞ്ഞയച്ച് കഴിഞ്ഞാൽ പിന്നെ പകുതി കഴിഞ്ഞു നമ്മളെ പണി. അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് നടന്നിട്ടും ഇങ്ങോട്ടൊന്ന് നടന്നിട്ടും ഓരോ ബുക്ക് ഒഴിച്ചിട്ടോ ഓരോ സിലേറ്റ് ഒഴിച്ചിട്ടോ അങ്ങനെ നേരം ഇതാവും. അപ്പം അങ്ങനെ കുക്കറിൽ മുട്ട പുഴുങ്ങിയ എന്താണെന്നറിയാം, ഗ്യാസും ലാഭിച്ച പെട്ടെന്നാണ് വെന്ത് കിട്ടുട്ടോ. കുക്കറിൽ ഒരൊറ്റ വിസിൽ മതി നമ്മളെ മുട്ടക്ക്. അല്ലെങ്കിൽ അങ്ങനെ ഗ്യാസുമേ വെച്ച് അങ്ങനെ തിളച്ച് തയ്ക്കുമ്പോഴത്തേന് ഗ്യാസാണ് ചിലവാകും. പിന്നെ മുട്ട വേകാൻ പണിയേക്കാരം. അപ്പോൾ കുക്കറിലായാൽ പെട്ടെന്ന് വേകും ചെയ്യും. പിന്നെ അപ്പോൾ ആ തോലൊക്കെ ഞാൻ ചെടിക്കൊണ്ടേടായിരുതി കണ്ടാണ് കേട്ടോ അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പം ഇനി പാത്രവും കൂട്ടാനും വെള്ളമൊക്കെ ബാഗക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മദ്രസൊക്കെ വിട്ട് വന്നിക്കണ്. പിന്നെ ചായയൊക്കെ കൊടുത്തുകാണ്ട് തസാനു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ചോറ്റിനൊക്കെ തിരിച്ചത്തിച്ച് കാണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഗുളിക കുടിച്ചിട്ടില്ലേനി. അപ്പോൾ ഗുളികയൊക്കെ ഒന്ന് കുടിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ 2 തരം ഉണ്ട് കേട്ടോ. കജ്ജിൻ്റെ വേദനയ്ക്ക് ആയുർവേദമാണ്, പല്ലിനാണെങ്കിൽ ഇംഗ്ലീഷ് മരുന്നുമാണ്. അതിൻ്റെ ഇടയിൽ കുരൻ്റെ മരുന്നുണ്ടേനി, അത് കുടിച്ചും ചെയ്തിക്കണ്. പിന്നെ ആയുർവേദം ഇതും ഒക്കെപ്പാടപ്പം ഞാൻ കുടിച്ചാനാവില്ല എഴുതിക്കാണ്ട് ആയുർവേദത്തിൻ്റെ ഉച്ചക്കും കുടിച്ചാൽ പല്ലുവേദനൻ്റെ രാവിലെയും കുടിച്ചാൽ എഴുതിക്കാണ്ട് പല്ലുവേദനയ്ക്കില്ലത് വേണ്ട കുടിച്ച്. അത് പറിച്ചതല്ലേ, അത് ഉണങ്ങും വേണം, തുന്നും ഇട്ടിക്കണേ. അപ്പോൾ പല്ലുവേദന ഗുളിക കുടിച്ച് മറ്റേ ഞാൻ ഉച്ചക്കും കുടിച്ചാന്ന് കരുതി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എടുത്ത് വെച്ച് പിന്നെ മിന്നുട്ടിക്ക് സ്കൂൾക്ക് പോകാൻ നേരമായിക്കണ്. അപ്പോൾ ഓളെ മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടി കൊടുക്കട്ടെ എഴുതി. അപ്പോൾ ഇജ്ജ് വാർന്നളറിഞ്ഞപ്പോഴൊന്നും നിങ്ങൾ വാർന്നേരും വെച്ചിയായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ വാർന്ന് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറയിച്ച് വലിയൊരു പമ്പർന്നോളായിട്ട് ഇപ്പോഴും വേണം മുടിയൊക്കെ കെട്ടിത്തരിക എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും നമ്മളുണ്ടാകുമ്പോഴല്ലേ വാർന്നു കൊടുക്കാനും കെട്ടി കൊടുക്കാനൊക്കെ ഇതാവുള്ളൂ. അപ്പോൾ ഏതായാലും ഓള് സലാനൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് ഓൾ പോവുകയാണ്. ചെരുപ്പൊക്കെ ഓൾക്ക് കഴുകി പാത്തിച്ചിക്കണം അവിടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറ്റിന് വെള്ളമൊക്കെ ഉസാറായിട്ട് തിളച്ച് വന്നിക്കണ്. കഴിഞ്ഞിട്ട് വേഗം അരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ചോറിപ്പോൾ ഞാൻ കുക്കറിലൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും വേണം ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഒരു പണിയെടുക്കുക. വലിയ വന്ന് എത്ര ചായക്ക് കടി ഉണ്ടാക്കിയാലും ഓന് ചോറ് തന്നെ വേണം വൈകുന്നേരം സ്കൂളിൽ തന്നാൽ. അപ്പോൾ പിന്നെ ചോറ് ഇനിയിപ്പം വെക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ വേഗം വന്നിക്കാണ്ട് അരിയൊക്കെ ഇട്ടുകാണ്ട് വേഗം തുടച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി എല്ലാ പണിയും കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭാഗത്ത് കടന്നാലും ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ ആക്കണ ചോറ്റിന് വെള്ളം വെച്ചത് ഇപ്പോഴാണ് തിളക്കണത്. മാറിപ്പോയത് അപ്പോൾ നമ്മൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതായിട്ടാണ് ക്ഷമിച്ചളി. അങ്ങനെ അരി ഏതായാലും ഇട്ടിക്കണേ. എന്നിട്ട് അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ ചോറ് ഇങ്ങനെ വെന്തിരുമ്പം കാണാൻ ഇങ്ങനെ കട്ടയായി കൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ചോറിന് അരി ഇട്ടു. ചാറ് പിന്നെ നമ്മളാ തേങ്ങ വെച്ച മീൻ കറി തന്നെയാണ് ഉച്ചക്കും. ഇനിയിപ്പോൾ വൈകുന്നേരം ഇനി ചാറില്ലെങ്കിൽ വല്ല മുരിങ്ങൻ്റെ ഇല തക്കാളിയോ എന്തെങ്കിലും താളിച്ച അല്ലെങ്കിൽ വല്ല തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നേരത്തെ കുറച്ച് ബാക്കി മീൻ മുളകും മഞ്ഞളൊക്കെ തിരുമ്പി വെച്ചേണ്ടേനി, അത് പൊരിച്ചെടുക്കും ചോദിച്ചാൽ വൈകുന്നേരം ആണെങ്കിൽ നമുക്ക് ഉണക്കൽ പൊരിച്ചും ചോദിച്ചാൽ മതി. അപ്പം ഇതിപ്പോൾ ഇന്നലെ പൊരിച്ചാൽ അത് അങ്ങനെയാണ് കജ്ജും. അപ്പം ഞാൻ പറഞ്ഞ മാതിരി എന്നും ഉണ്ടല്ലോ തൊള്ളയും പള്ളിയൊക്കെ അന്നും ഉണ്ടാവും. അപ്പോൾ അത് എഴുതിക്കാണ്ട് ഒരു 5-8 മീൻ ഞാൻ ഉച്ചക്കൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പം അങ്ങനെ അതൊക്കെ അടുപ്പത്തിട്ട് വേണപ്പോഴാണ് തിരുമ്പാനുള്ളത് ഓർമ്മയായത്. അപ്പോൾ അത് പോയിക്കാണ്ട് ഞാൻ വേഗം കല്ലുമ്മ തിരുമ്പി
അല്ലെങ്കിൽ മെഷീനിലിട്ടാൽ ശരിയാവില്ല അറിഞ്ഞില്ലേ. അതൊക്കെ കല്ലുമ്മട്ട് തിരുമ്പിയെങ്കിൽ തന്നെയാണ് ശരിയാകുള്ളൂ. കാലുമ്മലൊക്കെ നിറച്ച് മണ്ണേക്കാരം. അതൊക്കെ കല്ലുമ്മട്ട് കണ്ട് വരുതി കളഞ്ഞെങ്കിലേ ആ ചളിയൊക്കെയാണ് പോയി കിട്ടുള്ളൂ. അതേമാതിരി നമ്മളെ ചുരിദാറോ മാക്സിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളടുപ്പത്ത് പണിയെടുക്കണമല്ലോ, അവിടെ വല്ല കരിയും ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ കല്ലുമ്മട്ട് തിരുമ്പിയെങ്കിൽ തന്നെയാണ് ശരിയാകുള്ളൂ, അല്ലെങ്കിൽ ശരിയാകില്ല. അപ്പോൾ ഏതായാലും പാൻറ്റും യൂണിഫോമൊക്കെ കല്ലുമ്മട്ട് തിരുമ്പി വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ സബ്സ്ക്രൈബ് ബട്ടനും ബെല്ലൈക്കനൊന്നും എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ. അപ്പം അങ്ങനെ മെഷീനിൽ തിരുമ്പിയത് ഉണക്കി തന്നിക്കണ്, മീൻ പൊരിച്ച് റെഡി ആയിക്കണ്. അതേമാതിരി നമ്മൾ ചോറ് വെന്തിക്കണ്, അതൊന്ന് ഊറ്റണം. പിന്നെ ആ ഒരു പണീനോളൂ കേട്ടോ. ചാറ് പിന്നെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ക്യാബേജ് ഉണ്ട് ഫ്രിഡ്ജിൽ, അത് മറന്നീനിട്ടണ്ണിയാളെ, അതും ഒന്ന് അരിഞ്ഞ് വെക്കരുത്. ചിലപ്പം ചോദിച്ചു ക്യാബേജ് ഉടനീനല്ലോ ഇജ്ജ് വെച്ചില്ലേ ചോദിച്ചു. അപ്പം ഇനിയിപ്പോൾ ആ ഒരു ചോദ്യം വേണ്ടായിരുത്തിക്കാണ്ട് ഞാൻ എന്താട്ടി ഒരു മുറി എടുത്തുകാണ്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ കണ്ടെടുത്തിട്ടുള്ളൂ കേട്ടോ. കുറേ വെച്ചാൽ പുയ്ക്കായിക്കൊണ്ട് നിൽക്കും. അപ്പം കുറച്ച് വെക്കണം എന്തായാലും, അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ക്യാബേജും തേങ്ങയും പച്ചമുളകും മഞ്ഞളും ഉപ്പും ഒക്കെ പാടിട്ട് കാണ്ടാണ് തിരുമ്പി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ഇടാമെന്നൊന്നും ഞാൻ കരുതിയില്ല. ഒക്കെ പാടെ കുഴച്ച് കാണ്ടാണ്ട് അടുപ്പത്തിട്ട് കഴിഞ്ഞാലാണ് വെന്ത് കിട്ടിക്കോളും അല്ലേ എഴുതി കടുകാണ് പൊട്ടിച്ചിട്ട് നമ്മളെ കരിവേപ്പ് ഇട്ട് പിന്നെ നമ്മൾ ആ കുഴച്ച ക്യാബേജ് ഉണ്ടല്ലോ അതുകൊണ്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ അരിഞ്ഞിട്ടും കേൾക്കണം എണ്ണിയാളെ. അത് മരുന്നടിച്ചൊക്കെ വരുന്ന സാധനമാണ്. ക്യാബേജിൻ്റെ ഉള്ളിലേക്കൊക്കെ മരുന്നടിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷയിക്കാരം. അപ്പോൾ നമ്മൾ അരിയണതിൻ്റെ മുന്നേ ഒന്ന് കേൾക്കുക, പിന്നെ അരിഞ്ഞ് കഴിഞ്ഞിട്ടും ഒന്ന് കേൾക്കുക. അങ്ങനെ ചോറൊക്കെ ഊറ്റി അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറിൻ്റെ കുടുക്കം ഒന്ന് മോറി കൗത്തി വെക്കുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊന്ന് പോയി കിടന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആര് വന്നാലും കുഴപ്പമില്ല. അപ്പം ആരും പറയാനുമില്ല ഇതാക്കാനുമില്ല. ഇനിയിപ്പോൾ വന്നാലും നല്ല വൃത്തിയിലുണ്ടാവും നമ്മളെ പേരും കൂടി. അപ്പോൾ നമ്മളൊക്കെ ഒരു ഭാഗം പോയി കഴിഞ്ഞാൽ നമുക്ക് കടന്നാൽ തഞ്ചൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സിങ്കൊക്കെ നല്ല ഉസാറാക്കി മോറാണ് കേട്ടോ. അപ്പോൾ ഇച്ചാണെങ്കിൽ കുടുക്കിയൊക്കെ ഇവിടുന്ന് മോറിക്കാണ്ട് ചേലായി. അത് എഴുതിക്കാണ്ട് പിന്നെ പുറത്തുകൊണ്ടേക്കാണ്ട് മോറുമ്പോൾ ഭയങ്കര ഗതികേടാണ്. ഇവിടെ നിന്ന് തന്നെയാണ് മോറി കൂട്ടോ. കാരണം കമ്പിച്ചണ്ടി ഇവിടെ തന്നെ, സോപ്പും ഇവിടെ തന്നെ, അതൊക്കെ പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ അതും ഏറ്റി വലിച്ച് പോകേണ്ട എഴുതിക്കാണ്ട് പിന്നെ ഞാൻ സിങ്കിൽ നിന്ന് തന്നെയാണ് മോറും. ചിലവർ സിങ്കിൽ നിന്നൊന്നും മോറൂല കേട്ടോ. ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല മോറുന്നത്. ഞാൻ അതിൽ നിന്ന് തന്നെയാണ് മോറലട്ടാണ്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അപ്പുറത്താവുമ്പോൾ വെള്ളം പോകാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് അപ്പുറം അങ്ങോട്ട് ആകെ ചീഞ്ഞു കൊണ്ടേക്കാരം. അല്ലെങ്കിൽ തന്നെ തിരുമ്പിയ വെള്ളമൊക്കെ ആകുമ്പോൾ തന്നെ ചീഞ്ഞു കൊണ്ടേക്കാരം. ഇനിയിപ്പോൾ ഈ കുടുക്ക മോറി കരിയും കൂടി ആകുമ്പോൾ അതിലേറേക്കാരം. അതെഴുതിക്കാണ്ട് സിങ്കിൽ നിന്ന് തന്നെയാണ് മോറി വെക്കും. അപ്പോൾ നമ്മളെ ക്യാബേജൊക്കെ നല്ല ഉസാറായിട്ട് വെന്തിക്കണം കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഇതുണ്ട് വെച്ചെങ്കിൽ ഇനിയൊരു ചാറൊന്നും വേണ്ട. അപ്പോൾ പിന്നെ ഈ ക്യാബേജ് തന്നെ മതി കരുതി. അപ്പോൾ ക്യാബേജ് അടുപ്പത്തെ കണലിൽ കടന്നങ്ങനെ വെന്തും ചെയ്തോളും. പിന്നെ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ അവിടെ പണിയൊന്നുമില്ലല്ലോ. അപ്പോഴത്തേന് നമ്മളെ പല്ലൊക്കെ ഒരു ഭാഗത്താക്കിക്കണ്, ഒരു കൂടൊക്കെ ഒരു വീങ്ങിയ മാതിരി ആയിക്കണ്. എന്തെങ്കിലും അടുപ്പത്തുനിന്ന് ഇങ്ങനെ പണിയെടുത്തിട്ട് ഇക്കാരം. അപ്പം പല്ല് പറിച്ചാൽ അടുപ്പത്തൊന്നും നിൽക്കാൻ പറ്റൂല എന്നൊക്കെ പറയണേ കുഞ്ഞാളെ. ഇപ്പം ഞാനിപ്പോൾ പിറ്റേന്ന് അല്ലേ തലേന്നല്ലേ പല്ല് പറിച്ചത്, പിറ്റേന്നല്ലേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയതാണ്. എന്നാലും പല്ലിൻ്റെ ഒരു ഭാഗമൊക്കെ നീരൊക്കെ വന്നിക്കണ്. അപ്പോൾ ഏതായാലും ശരിയായിക്കോളും. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറ് ഊറ്റി വെച്ചു. പിന്നെ നമ്മളെ മീൻ പൊരിച്ചതും റെഡിയായി. പിന്നെ നമ്മൾ ചാറ്, മീൻ തേങ്ങ അരച്ച ചാറും പിന്നെ നമ്മളെ ക്യാബേജ് ഉപ്പേരി, അതാണ് ഇന്നത്തെ നമ്മളെ ഉച്ചക്കുള്ളത്. ചിലപ്പോൾ വൈകുന്നേരം ഇതൊക്കെ തന്നെ ഇക്കാരം. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഉണ്ടാക്കും ചോദിച്ചാൽ. അപ്പം ഇനി ചോറൊക്കെ വിളമ്പി വേവിച്ചാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.